ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് വളരെ കുറഞ്ഞ ചേരുവകൾ കൊണ്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു ചിക്കൻ പെരട്ടാണ്. അത് നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണ്. അതിനുവേണ്ടി ഞാനിവിടെ 1 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അത് ചെറിയ പീസാക്കി നമുക്ക് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തൊന്ന് മാരിനേറ്റ് ചെയ്യാൻ വെക്കണം 5 മിനിറ്റ്. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് 1 കപ്പ് ചെറിയ ഉള്ളി ചതച്ചത്, 4 ടേബിൾ സ്പൂൺ ഉണക്കമുളക് ചതച്ചത്, 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് കറിവേപ്പില. ഇനിയിപ്പോൾ നമ്മുടെ പാൻ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് കറിവേപ്പില ഒന്നിട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ഉള്ളി ചതച്ചത് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റണം. അത് ഒരുപാട് അങ്ങ് വഴണ്ടണ്ട. ചെറിയ രീതിയിൽ വാടി വരുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ഉണക്കമുളക് ചതച്ചതൊന്ന് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 4 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ എരിവ് അനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഈ മുളക് ചതച്ചത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരണം. നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ നന്നായിട്ട് മൊഴിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ നന്നായിട്ട് വഴറ്റി കൊടുക്കണം. നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ ചിക്കനകത്തുനിന്ന് വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങി പറ്റി വരണം. നമുക്കിനി ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. നമ്മളിതിനകത്ത് വേറെ വെള്ളമൊന്നും ആഡ് ചെയ്യുന്നില്ല. ഇതിനകത്തുനിന്ന് തന്നെ വെള്ളം ഇറങ്ങി നന്നായിട്ട് പറ്റി വരണം. നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ട് ഇപ്പോൾ നന്നായിട്ട് അതിൻ്റെ വെള്ളമൊക്കെ പറ്റി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് 1 ടീസ്പൂൺ ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കാം. ഓപ്ഷണലാണ് ഗരം മസാല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതി. എന്നിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ പെരട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു സെർവിങ് ഡിഷിലേക്ക് അത് മാറ്റാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്തൊരു അടിപൊളി റെസിപ്പിയായിട്ട് കാണാം. ടേക്ക് കെയർ. ബൈ.